പവൻ ഗോൾഡ് തിരൂർ. ഭാഷാ സമര രക്തസാക്ഷികളുടെ മരിക്കാത്ത ഓർമ്മകളുമായി വീണ്ടും ഒരു റംസാൻ ദിനം. 1980-ലെ ഭാഷാ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ച മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്നിവരുടെ ഖബറിടങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും അനുസ്മരണ യോഗങ്ങളും നടന്നു. മലപ്പുറത്തെ മൈലപ്പുറം ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മജീദിന്റെ ഖബറിടത്തിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. 1980-ൽ ഇ.കെ. നായനാർ മന്ത്രിസഭയുടെ കാലത്ത് അറബി, ഉറുദു, സംസ്കൃത ഭാഷകളെ വിദ്യാലയങ്ങളിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്ന 3 കരിനിയമങ്ങൾക്കെതിരെയാണ് യൂത്ത് ലീഗ് അന്ന് സമരം നയിച്ചത്. സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ കളക്ടറേറ്റുകൾക്ക് മുമ്പിലും ഉപരോധ സമരം സംഘടിപ്പിക്കുകയായിരുന്നു. ജൂലൈ 30 റംസാൻ 17-ന് വ്രതമെടുത്താണ് പ്രവർത്തകർ സമരത്തിന് എത്തിച്ചേർന്നത്. തീർത്തും സമാധാനപരമായി നടന്ന സമരത്തിന് നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പോലീസ് വെടിവയ്പുണ്ടാകുകയായിരുന്നു. മൈലപ്പുറത്തെ അബ്ദുൽ മജീദും തേഞ്ഞിപ്പലത്തെ അബ്ദുൽ റഹ്മാനും കാളികാവിലെ അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയും രക്തസാക്ഷികളായി. യൂത്ത് ലീഗിന്റെ സമരതീഷ്ണതയ്ക്ക് മുമ്പിൽ ഗത്യന്തരമില്ലാതെ സർക്കാരിന് 3 കരിനിയമങ്ങളും പിൻവലിക്കേണ്ടി വന്നു. 1980-ന് ശേഷം എല്ലാ വർഷവും റംസാൻ 17-ന് യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ ഭാഷാ സമര രക്തസാക്ഷികളുടെ ഖബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയും അനുസ്മരണ യോഗങ്ങളും നടത്തിവരുന്നു. കോവിഡിന്റെ രൂക്ഷത കണക്കിലെടുത്ത് പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു പരിപാടികൾ. മലയാളം ടെലിവിഷൻ, മലപ്പുറം. പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. അതെ, പവൻ ഗോൾഡ് 6ാം വാർഷികം ആഘോഷിക്കുന്നു. പ്രിയ ഉപഭോക്താക്കൾക്ക് ഇതാ ഞങ്ങളുടെ സ്പെഷ്യൽ ആനിവേഴ്സറി സമ്മാനം. 120 ദിവസങ്ങൾ, 120 വിജയികൾ. മാർച്ച് 30 മുതൽ 4 മാസം നീണ്ടു നിൽക്കുന്ന തിളക്കമാർന്ന ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഓരോ ഉപഭോക്താവിനും പണിക്കൂലി തികച്ചും സൗജന്യം. ഓരോ ദിവസവും ഓരോ വിജയി. ഇതാണ് യഥാർത്ഥ ഓഫർ. വരൂ, ആ വിജയി നിങ്ങളാകാം. യഥാർത്ഥ സ്വർണത്തോടൊപ്പം തിളങ്ങുന്ന ഭാഗ്യവും സ്വന്തമാക്കൂ. കണ്ടീഷൻസ് അപ്ലൈ. പവൻ ഗോൾഡ്, താഴെപ്പാലം, തിരൂർ. 049424239116.